Welcome back to Kitchen Tales. In the Manglore style masala fried fish recipe ആണ്. ഇത് കേരള സ്റ്റൈലിൽ ingredient wise totally different ആണ്. എപ്പോഴും കുറച്ച് സൈസ് ഉള്ള ഫിഷ് വെച്ച് വേണം ഈ ഡിഷ് ചെയ്യാനായിട്ട്. ഞാൻ വൈറ്റ് പോംഫ്രെറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. രണ്ട് മീഡിയം സൈസ് ആവോലിയുടെ മെഷർമെൻ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ മീനിൻ്റെ സെൻറ്റർ പാർട്ടിൽ ഇതുപോലെ ചെറിയ സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. ഇനി മാരിനേറ്റിനായിട്ട് 1 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1 ടീസ്പൂൺ സോൾട്ട് ആൻഡ് ലൈം ജ്യൂസ് 1 ടേബിൾ സ്പൂൺ. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മീനിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു 30 മിനിറ്റ്സ് എങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് വേണം മസാല അപ്ലൈ ചെയ്യാനായിട്ട്. ഈ മസാലയിൽ യൂസ് ചെയ്യുന്നത് കർണാടക സ്റ്റേറ്റിൽ യൂസ് ചെയ്യുന്ന ബ്യാഡ്ഗി ചില്ലീസ് ആണ്. ബട്ട് അത് നമ്മുടെ നാട്ടിൽ ഈസിലി അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് കാശ്മീരി ചില്ലി കൊണ്ടും ആൻഡ് ചെറിയൊരു എമൗണ്ട് പാപ്രിക്ക പൗഡർ കൊണ്ടുമാണ്. ഞാനൊരു 15 കാശ്മീരി ചില്ലീസ് എടുത്തിട്ടുണ്ട്. ബ്യാഡ്ഗി ചില്ലീസ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അത് 15 എണ്ണം എടുത്താൽ മതിയാവും. മെയിൻ ഡിഫറൻസ് വരുന്നത് ബ്യാഡ്ഗി ചില്ലീസ് കുറച്ചും കൂടി കളറ് നമ്മുടെ ഡിഷിന് കൊടുക്കും ആൻഡ് കുറച്ചും കൂടി സ്പൈസിയറാണ്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാനായിട്ട് കാശ്മീരി ചില്ലീൻ്റെ കൂടെ ഞാൻ പാപ്രിക്ക പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം 10 മിനിറ്റ്സ് ഒന്ന് ഹോട്ട് വാട്ടറിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഡ്രൈ മസാല റെഡിയാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ coriander seed, 1 teaspoon whole pepper, 1/4 teaspoon Ajwain, 1/4 teaspoon fenugreek, 1/4 teaspoon mustard and 1/2 teaspoon cumin seed. ഇത്രയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൗഡർ ചെയ്ത് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ മസാല ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട്. ഈ ഹോൾ കൊറിയാൻഡർ സീഡ് നിങ്ങൾക്ക് വീട്ടിൽ ഇല്ലെങ്കിൽ കൊറിയാൻഡർ പൗഡർ ആയാലും യൂസ് ചെയ്യാം. ബട്ട് എപ്പോഴും ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇത് ഫൈൻ പൗഡറായിട്ടൊന്ന് പൗഡർ ചെയ്ത് വെക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. ആൻഡ് ഇപ്പോൾ 2 മീനാണെങ്കിൽ ഒരു 2 കപ്പ് ഫൈൻലി ചോപ്ഡ് അണിയൻസ് ആഡ് ചെയ്യുക. ആൻഡ് ഇത് നല്ല ബ്രൗൺ ആവുന്ന വരെ ഒന്ന് സോട്ടേ ചെയ്യുക. അണിയൻസ് ബ്രൗൺ ആകുമ്പോഴത്തേനും നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് ഫിഷ് ഒന്ന് തവ ഫ്രൈ ചെയ്തൊന്ന് മാറ്റി വെക്കാം. കുറച്ച് ഓയിൽ വേണം ഫ്രൈ ചെയ്യാനായിട്ട്. മീൻ ജസ്റ്റ് ഒന്ന് 2 സൈഡ് ഒന്ന് കുക്കായാൽ മതി. ഇതുപോലെ മൂടി വെച്ചിട്ട് തവ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടിരിക്കും. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തവ ഫ്രൈ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീൻ ഒരുപാട് അങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ 2 സൈഡ് ഒന്ന് കുക്കായാൽ മതി. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അനിയൻസ് ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആണ് ആവേണ്ടത്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്യാം. സോട്ട് ചെയ്ത അനിയൻസ് മിക്സർ ജാറിലോട്ട് ആഡ് ചെയ്യുക. ആൻഡ് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത കാശ്മീരി ചില്ലി ആഡ് ചെയ്യുക. 2 ചെറിയ പീസ് ജിഞ്ചർ, ഒരു 10 to 12 ഗാർലിക് ക്ലോവ്സ് ആൻഡ് ചെറിയൊരു പീസ് tamarind ആൻഡ് 1 ടീസ്പൂൺ പാപ്രിക്ക. പാപ്രിക്ക ആഡ് ചെയ്യുന്നത് ഞാൻ കാശ്മീരി ചില്ലി യൂസ് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾ ബ്യാഡ്ഗി ചില്ലീസാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ പാപ്രിക്ക ആഡ് ചെയ്യണമെന്നില്ല. ഇനി ഇതൊന്ന് ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമ്മൾ ഫിഷിൽ നേരത്തെ ലൈം ആഡ് ചെയ്തേക്കുന്ന കാരണം അതനുസരിച്ചുള്ള ടാമറിൻഡ് വേണം ആഡ് ചെയ്യാനായിട്ട്. ആൻഡ് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യാം.
ഇതിപ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സോട്ടേ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ഫിഷ് തവ ഫ്രൈ ചെയ്ത് സെയിം പാനിലോട്ട് കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്ത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് ഈ മസാല ആഡ് ചെയ്യാം. ഈ മസാലയുടെ കൂടെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഡ്രൈ മസാലയും കൂടി ആഡ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഓയിൽ സെപ്പറേറ്റഡ് ആവുന്ന വരെ സോട്ടേ ചെയ്യാം. ഇനി സോൾട്ട് ആവശ്യത്തിന് ആഡ് ചെയ്യുക. നമ്മൾ നേരത്തെ ഫിഷിൽ സോൾട്ട് മാരിനേറ്റ് ചെയ്താണ്, അപ്പോൾ അതനുസരിച്ച് വേണം മസാലയിലോട്ട് സോൾട്ട് ആഡ് ചെയ്യാനായിട്ട്. മസാല നന്നായിട്ട് സോട്ടേ ആയിട്ടുണ്ട്. മസാല ശരിയായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് എപ്പോഴും ഇതുപോലെ പാനിൽ സ്റ്റിക്ക് ചെയ്യാതെ ഇതുപോലെ മാറി വരുവാണെങ്കിൽ മസാല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഹാഫ് ഫ്രൈ ചെയ്ത് മീനിലൊന്ന് അപ്ലൈ ചെയ്യാം. ഈ മസാലയൊന്ന് സ്പ്രെഡാക്കി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത ഫിഷ് ഒന്ന് ആഡ് ചെയ്യാം. ഇതിപ്പോൾ കുറേ മീനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മസാല മാറ്റി വെച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ മേലെ മസാല ആഡ് ചെയ്യാം. ഇനി തിരിച്ചിട്ടും മീൻ ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ ബ്യാഡ്ഗി ചില്ലീസ് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബ്രൈറ്റർ ആയിരിക്കും ഡിഷ്. ബട്ട് നമ്മുടെ കേരള റെഡ് ചില്ലീസ് മാത്രം യൂസ് ചെയ്യരുത്. എപ്പോഴും കാശ്മീരി ചില്ലിയെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ മാംഗ്ലൂർ സ്റ്റൈൽ ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ക്യുക്കുംബറും ക്യാരറ്റും അനിയൻസൊക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇതിപ്പോൾ വൈറ്റ് പോംഫ്രെറ്റിൽ അല്ലെങ്കിൽ സിയർ ഫിഷിലാണെങ്കിലും അതുപോലെ കുറച്ച് സൈസുള്ള ഏത് മീനിലാണെങ്കിലും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്.